ബംഗാളിൽ മികച്ച വിജയം മൂന്നാം തവണയും നേടിയ മമത ബാനർജി ദേശീയ രാഷ്ട്രീയത്തിൽ പ്രധാന നേതാവായി മാറുകയാണ്. ഇന്ന് ഏറ്റവും വലിയ പ്രതിപക്ഷമാകുവാനായിട്ടുള്ള ഒരുക്കത്തിലാണ് തൃണമൂൽ കോൺഗ്രസ്. മമത ബാനർജി എന്ന കരുത്തുറ്റ നേതാവിനൊപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയും. ഇനി 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP അട്ടിമറി വിജയം നേടാൻ ലക്ഷ്യമിട്ട് പ്രതിപക്ഷ പാർട്ടികൾ കൂട്ടായ പ്രവർത്തനം നടത്താൻ തുടങ്ങിയിട്ട് നാളേറെയായി. പക്ഷേ ഇവിടെ മമതയുടെ മുന്നേറ്റത്തിലൂടെ തകർന്നടിയുന്നത് പ്രധാനമായും കോൺഗ്രസ് തന്നെയാണ്. നിലവിൽ ആശയപരമായുള്ള യോജിപ്പും BJPയിൽ ചേരുന്നതിനുള്ള തടസ്സവുമാണ് പല കോൺഗ്രസ് നേതാക്കളെയും തൃണമൂലിലെത്തിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ നിരവധി നേതാക്കളെ മമത പാർട്ടിയിലേക്കും എത്തിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് ഈ കളമാറ്റത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്. അതിന് കാരണവുമുണ്ട്. BJPക്ക് ഭരണ പങ്കാളിത്തമുള്ള ത്രിപുര, അസം, ഗോവ, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളാണ് മമതാ ബാനർജി ആദ്യം ലക്ഷ്യമെടുത്തത്. അതോടൊപ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മമതയുടെ ലക്ഷ്യമാണ്. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന് സ്വാഭാവികമായും മമതയുടെ വരവ് ക്ഷീണം ചെയ്യും. അതേസമയം മമതയാണ് മോദിയെ നേരിടാൻ കഴിവുള്ള വ്യക്തി എന്ന തോന്നൽ ഉണ്ടാക്കാത്തതിൽ തൃണമൂൽ കോൺഗ്രസ് പാതി വിജയിച്ചിട്ടുണ്ട്. നേരത്തെ മോദിക്കെതിരെ പ്രതിപക്ഷം മുന്നിൽ നിർത്തിയത് രാഹുൽ ഗാന്ധിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ രാഹുൽ പിന്നാക്കം പോയിട്ടുണ്ട്. അതേസമയം തന്നെയാണ് നരേന്ദ്രമോദി, അമിത്ഷാ, JP നദ്ദ എന്നിവരെ നേരിട്ട് ബംഗാളിൽ മമത മൂന്നാം വിജയം നേടിയത്. ഇതിനുശേഷമാണ് മമത ഡൽഹി ലക്ഷ്യമിട്ടുള്ള നീക്കം തുടങ്ങിയത്. രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറാണ് മമതയ്ക്ക് വേണ്ടി തന്ത്രങ്ങൾ മെനയുന്നതും. ഹരിയാനയിലെ മുൻ കോൺഗ്രസ് അധ്യക്ഷൻ അശോക് തൻവാർ, ബീഹാറിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് കീർത്തി ആസാദ്, അസമിൽ നിന്നുള്ള മഹിളാ കോൺഗ്രസ് നേതാവ് സുഷ്മിത ദേവ്, ഗോവയിലെ മുൻ മുഖ്യമന്ത്രി ലുസീരോ ഫലീറോ, നടി നഫീസ ഹലി എന്നിവരെല്ലാം ആഴ്ചകൾക്കിടെയാണ് കോൺഗ്രസ് വിട്ടതും തൃണമൂലിൽ ചേർന്നതും. ഇവരെല്ലാം പാർട്ടി വിട്ടിട്ടും കോൺഗ്രസിന് ഒരു കുലുക്കവുമില്ലാതിരിക്കാൻ കാരണം വേറെയാണ്. കോൺഗ്രസിലെ സജീവ രാഷ്ട്രീയ പ്രവർത്തന മണ്ഡലത്തിലുള്ളവരെല്ലാം രാജിവെച്ചവർ. സുഷ്മിത ദേവ് മാത്രമാണ് കോൺഗ്രസിന് നഷ്ടമായി കരുതാവുന്നത്. പക്ഷേ സുഷ്മിതയാകട്ടെ കോൺഗ്രസുമായുള്ള എല്ലാ സഹകരണവും നിലനിർത്തി മുന്നോട്ടു പോകുമെന്നും പ്രതികരിച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ നടക്കുന്ന രാജിയിൽ അമ്പരപ്പ് പ്രകടിപ്പിക്കാതിരിക്കാൻ കാരണം. അതേസമയം മേഘാലയയിൽ 12 MLA രാജിവെച്ചത് ആ സംസ്ഥാനത്തെ കോൺഗ്രസിനെ അപ്രസക്തമാക്കിയെന്ന് പറയാതിരിക്കാനാകില്ല. കോൺഗ്രസ് ദുർബലമാകുന്നുവെന്ന് പ്രചാരണത്തിന് ബലം കൊടുക്കുന്നതാണ് മമതയുടെ നീക്കം. നേതാക്കൾ കൂട്ടത്തോടെ തൃണമൂലിൽ ചേരുന്നെന്ന പ്രതീതി ഉണ്ടാക്കാൻ ഇതുവഴി സാധിക്കും. മാത്രമല്ല നരേന്ദ്രമോദിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ മുഖമായി മമതയെ എടുത്തുകാട്ടുന്ന ശ്രമങ്ങൾ തൃണമൂൽ കോൺഗ്രസ് ഒരു ഭാഗത്ത് നടത്തുന്നുമുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ ചിത്രം മാറ്റിയെടുക്കുകയാണ് പ്രശാന്ത് കിഷോറിന്റെ തന്ത്രം. രാഹുൽ ഗാന്ധി മോദിയെ നേരിടാൻ ശേഷിയുള്ള വ്യക്തിയല്ല എന്നാണ് രാജിവെച്ച പല കോൺഗ്രസ് നേതാക്കളും പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസ് തളർന്നുവെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ മാത്രമാണ് ആ വിടവിലേക്ക് കയറി നിൽക്കാൻ തൃണമൂൽ കോൺഗ്രസിന് സാധിക്കൂ എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ മമത കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ കാണാതെ മടങ്ങിയതും കോൺഗ്രസിനെ നിസ്സാരമാക്കുന്നതിന്റെ സൂചനയാണ്. കൂടാതെ പാർട്ടി നേതാക്കളുടെ രാജിയിൽ കോൺഗ്രസിന് ആശങ്കയില്ലെങ്കിലും പ്രാദേശിക കക്ഷികളുമായി സഖ്യമുണ്ടാക്കുന്ന മമതയുടെ നീക്കം കോൺഗ്രസിന് തിരിച്ചടിയാണ്. കൂടാതെ ദേശീയതലത്തിൽ തൃണമൂൽ കോൺഗ്രസിന് രാഷ്ട്രീയ മേൽക്കൈ നേടുക എന്ന ഉദ്ദേശത്തോടെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ഈ പാർട്ടിയോട് അടുപ്പിക്കുന്നുണ്ട്. തൃണമൂലിൽ വിജയിച്ച ഈ തന്ത്രം ദേശീയതലത്തിൽ പരീക്ഷിക്കുകയാണ് മമതാ ബാനർജി.